വയലിൽ കളനാശിനി തളിച്ചത് നാട്ടുകാർക്ക് ദുരിതമാവുന്നതായി പരാതി. മുക്കം നഗരസഭയിലെ കുറ്റിയരിമ്മൽ ഭാഗത്തെ വയലിലാണ് കളനാശിനി തളിച്ചത്. ഇതോടെ പലർക്കും ശാരീരിക അസ്വസ്ഥത ഉൾപ്പെടെ അനുഭവപ്പെടുന്നതായും പരാതിയുണ്ട്. കളനാശിനിയായ രാസപദാർത്ഥം വയലിൽ അടിച്ചതോടെയാണ് പ്രദേശവാസികൾ ദുരിതത്തിലായത്. മണാശ്ശേരി പുൽപ്പറമ്പ് റോഡരികിൽ മുക്കം നഗരസഭയിലെ കുറ്റിയരിമ്മൽ ഭാഗത്തെ വയലിലാണ് കളനാശിനി അടിച്ചത്. രണ്ട് ദിവസം മുമ്പായിരിക്കാം കളനാശിനി അടിച്ചതെന്നും കഴിഞ്ഞ ദിവസം വയലിൽ ഒരു ബോർഡ് കണ്ടതോടെയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടതെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇവിടെ വീട്ടിൽ അതിൻ്റെ സ്മെല്ലൊരുമാതിരി വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇവിടുത്തെ ചെറിയൊരു കുട്ടി ഉണ്ടായിരുന്നു, 2 വയസ്സായ കുട്ടിയുണ്ട്. അതുകൊണ്ട് ഞാൻ കുട്ടീനെ അവളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. മാരി മോൻ്റെ കുട്ടിയായിരുന്നു. പിന്നെ വീട്ടിൽ വൈഫിന് ചുമയും എന്തൊക്കെ ഒരു അസ്വസ്ഥ തോന്നിയപ്പോഴാണ് ഞങ്ങളിത് ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, മരുന്ന് അടിച്ചിട്ടുണ്ട്, കാലികളെ ഇറക്കരുതെന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. ഇതിപ്പോൾ നമുക്ക് മാത്രം, നമ്മൾ രണ്ട് ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ വെടുത്തുകാരനല്ല, കൂളിമാട് പാഴൊരു കൂളിമാട് ഭാഗത്താണ്. ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മൾ ഈ പരിസരത്തെ ഒരു 4-5 വീട്ടുകാർക്ക് മാത്രമാണ്. അതിനൊരു നടപടി എന്തെങ്കിലും എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുക. സമീപത്ത് താമസിക്കുന്നവർക്ക് തൊണ്ടവേദന ഉൾപ്പെടെ അനുഭവപ്പെടുന്നതായും ഇവർ പറയുന്നു. ഇപ്പം മരുന്നടിച്ച് ഒരാളിലെ ശ്വാസം മുട്ടൽ, തൊണ്ടയ്ക്ക് വേദനയൊക്കെ വന്ന് മരുന്നൊക്കെ കഴിക്കേണ്ടി വരുന്നു. സൗണ്ടിന് ഇപ്പോഴും വ്യത്യാസമുണ്ട്, ശരിയായില്ല. എനിക്ക് തൊണ്ടയ്ക്കൊരു കാറൽ പോലെ വന്ന്, പിന്നെ ഒരു ശ്വാസം മുട്ടുന്ന പോലെ ചുമയും. ഇപ്പം ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. മരുമകളും കുട്ടിയും ഇവിടെ ഉണ്ട്. ഇനി അവരെ ഞാൻ ഓളെ വിട്ട് പറഞ്ഞാ, ചെറിയ കുട്ടിയാണ്, 2 വയസ്സായതാണ്. നാട്ടുകാർ പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡ് കൗൺസിലർ സ്ഥലത്ത് സന്ദർശനം നടത്തിയിരുന്നു. മണാശ്ശേരി പുൽപ്പറമ്പ് റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് 6 മാസത്തോളമായി ഈ പ്രദേശത്ത് റോഡ് നിർമ്മാണം തടസ്സപ്പെട്ട അവസ്ഥയിലാണ്. ഇതുമൂലം നാട്ടുകാർ വലിയ രീതിയിൽ പൊടിശല്യം അനുഭവിക്കുന്നതിനിടെയാണ് സ്വകാര്യ വ്യക്തിയുടെ വയലിൽ കളനാശിനി പ്രയോഗവും നടന്നത്. ഒരു മഴ പെയ്താൽ ഈ കളനാശിനി തൊട്ടടുത്ത പറമ്പിലേക്കും കുടിവെള്ള സ്രോതസ്സിലേക്കുമെല്ലാം ഒലിച്ചിറങ്ങുമെന്നും നാട്ടുകാർ പറയുന്നു. ഇത് വലിയ രീതിയിലുള്ള അപകടങ്ങൾക്ക് കാരണമാകുമെന്നും നാട്ടുകാർ പറയുന്നു. ന്യൂസ് ബ്യൂറോ മുക്കം.